ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവരെയും ഈ ഓൺലൈൻ ആരാധനയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ദൂരത്തും ചാരത്തുമായിരിക്കുന്ന എല്ലാവരെയും ദൈവസമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ആരാധനയ്ക്ക് യോഗ്യനായ ഞങ്ങളുടെ കർത്താവേ, ഈ മനോഹരമായ പ്രഭാതത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഈ വിശുദ്ധമായ ദിവസം അങ്ങേ ആരാധിക്കുവാൻ ഞങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങൾ വിവിധയിടങ്ങളിലായിരിക്കുന്നുവെങ്കിലും ഞങ്ങൾക്ക് എല്ലാവർക്കും സമീപസ്ഥനായിരിക്കുന്ന കർത്താവിന് കൃപ അനുഭവിപ്പാൻ ഞങ്ങളെ സഹായിക്കുമാറാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങൾ സമർപ്പിക്കുന്നതായ സ്തുതിസ്തോത്രയാഗങ്ങൾ അവിടുന്ന് സ്വീകരിക്കണമേ. അടിയങ്ങളുടെ പ്രാർത്ഥനാ ശബ്ദം അവിടുന്ന് കേൾക്കുമാറാകണമേ. കർത്താവിൻ്റെ വചനത്തെ ഞങ്ങളെ പോഷിപ്പിക്കുമാറാകണമേ. യേശുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നത് ദയോടെ കേൾക്കണമേ. ആമേൻ. കർത്താവിൻ്റെ നാമസ്തുതിക്ക് മഹത്വമായി ജ്ഞാനകീർത്തനങ്ങളിൽ 348 പാട്ടുപാടി ദൈവത്തെ സ്തുതിക്കാം. കീർത്തനം 348. എന്നെ രക്ഷിപ്പാൻ ഉന്നതം വിട്ടു മണ്ണിൽ വന്ന കർത്താവേ, നിന്നെ സ്വർഗത്തിൽ നിന്നിക കൊണ്ടു വന്നതു നിൻ സ്നേഹമേ. ആകർഷിക്കായെന്നെ പ്രിയ രക്ഷക, നീ മരിച്ച ക്രൂശിങ്കൽ. ആകർഷിക്കായെന്നെ പ്രിയ രക്ഷക, നിൻ മുറിഞ്ഞ മാർവിങ്കൽ. നാവു കൊണ്ടു ചെല്ലവതിന്മേൽ നീ നോവൻ പേർക്കായേറ്റല്ലോ. ഈ വിധം സ്നേഹം ജീവനാഥായി ഭൂവിലാർക്കുമില്ലാകൂ. ആകർഷിക്കായെന്നെ പ്രിയ രക്ഷക, നീ മരിച്ച ക്രൂശിങ്കൽ. ആകർഷിക്കായെന്നെ പ്രിയ രക്ഷക, നീ മരിച്ച ക്രൂശിങ്കൽ. നിങ്കലേക്കെന്നെ ആകർഷിപ്പാനായി രോഗമാം നീന്തുതലേ. നിൻ കരത്താൽ നീ എങ്കലായച്ച നിൻ കൃപയ്ക്കായി സ്തോത്രമേ. ആകർഷിക്കായെന്നെ പ്രിയ രക്ഷക, നീ മരിച്ച ക്രൂശിങ്കൽ. ആകർഷിക്കായെന്നെ പ്രിയ രക്ഷക, നിൻ മുറിഞ്ഞ മാർവിങ്കൽ. ഉന്നതത്തിൽ നിൻ സന്നിധം വന്നു നിന്നെ ഞാൻ കാണുന്നേരം. എന്നിൽ ഉണ്ടാമാനന്ദമാവന്യം എന്നുമെന്നേക്കും ഭാഗ്യം. ആകർഷിക്കായെന്നെ പ്രിയ രക്ഷക, നീ മരിച്ച ക്രൂശിങ്കൽ. ആകർഷിക്കായെന്നെ പ്രിയ രക്ഷക,
അവനെ നമസ്കരിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കണം. നമ്മുടെ പിതാവായ ദൈവത്തെങ്കിൽ നിന്നും കർത്താവായ യേശുക്രിസ്തുവിൽ നിന്നും നിങ്ങൾക്ക് കൃപയും സമാധാനവും ഉണ്ടാകട്ടെ. ഇത് യഹോവയുണ്ടാക്കിയ ദിവസം ഇന്നും നാം സന്തോഷിച്ച് ആനന്ദിക്കാം. ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു. കഷ്ടങ്ങൾ അവന് ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ അധരങ്ങളെ തുറക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും മഹത്വമുണ്ടാകട്ടെ. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ആകാശവും ഭൂമിയും നിന്റെ മഹത്വം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. മഹോന്നതനായ കർത്താവേ, നിനക്ക് മഹത്വമുണ്ടാകട്ടെ. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. സർവശക്തനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട ഞങ്ങളുടെ വീണ്ടെടുപ്പുകാരനായ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. പരിശുദ്ധാത്മാവായ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥനകളും സ്തോത്രങ്ങളും കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ. നമുക്ക് പാപമില്ല എന്ന് നാം പറയുന്നുവെങ്കിൽ നമ്മെ തന്നെ വഞ്ചിക്കുന്നു. സത്യം നമ്മിൽ ഇല്ലാതെയായി. നമ്മുടെ പാപങ്ങൾ നമ്മൾ ഏറ്റുപറയുന്നുവെങ്കിൽ അവൻ നമ്മുടെ പാപങ്ങളെ ക്ഷമിച്ച് സകല അനീതിയും പോക്കി നമ്മെ ശുദ്ധീകരിപ്പാൻ തക്കോണം വിശ്വസ്തനും നീതിമാനും ആകുന്നു. ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ. നമുക്കുള്ള മഹാപുരോഹിതൻ നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിപ്പാൻ കഴിയാത്തവനല്ല. പാപം ഒഴികെ സർവ്വത്തിലും നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ടത്രേ നമുക്കുള്ളത്. പ്രാർത്ഥനയ്ക്കായി നമ്മുടെ തലകളെ വണക്കാം. നമ്മിൽ വന്നുപോയ എല്ലാ ബലഹീനതകളെയും സർവശക്തനായ ദൈവത്തോട് വിനയമായി ഏറ്റുപറയാം. പാപസ്വീകാര പ്രാർത്ഥനയിൽ ഒന്നാമത്തെ പ്രാർത്ഥന നമുക്ക് ഒരുമിച്ചെല്ലാം. സർവശക്തി മഹാകർണ്യമുള്ള പിതാവേ, ഞങ്ങൾ കാണാതെ ആടുകളെ പോലെ നിന്റെ വഴികളിൽ നിന്ന് തെറ്റിച്ചിരിക്കുന്നു. ഞങ്ങളുടെ സ്വന്തം ഹൃദയങ്ങളിലെ വിചാരങ്ങളെയും മോഹങ്ങളെയും ഞങ്ങൾ ഏറ്റുമനസ്സിച്ച് നടന്നിരിക്കുന്നു. ഞങ്ങൾ നിന്റെ വിശുദ്ധ കൽപ്പന ലംഘിച്ചിരിക്കുന്നു. ഞങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ വിട്ട് ചെയ്താത്ത കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. ഞങ്ങൾ സൗഖ്യമില്ല. മനുഷ്യന്മാരായ കുറ്റക്കാരായ ഞങ്ങളോട് കരുണയുണ്ടാകണമേ. ദൈവമേ, തങ്ങൾ വിളിയേറ്റുന്നവരോട് ക്ഷമിക്കണമേ. കർത്താവായ യേശുക്രിസ്തു മൂലം നീ മനുഷ്യർക്ക് അറിയിച്ചിരിക്കുന്ന വാദത്തെ പ്രകാരം ദൈവത്തിനെ വീണ്ടും കൈക്കൊള്ളണമേ. മഹാകരുണയുള്ള പിതാവേ, നിന്റെ പരിശുദ്ധ നാമത്തിന്റെ മഹത്വത്തിനായിട്ട് ഞങ്ങൾ മേൽ ദൈവഭക്തിയോട് നീതിയോട് സ്വഭാവത്തോണക്കേണ്ടതിന് ക്രിസ്തു നിമിത്തം കൃപ ചെയ്യണമേ. ആമേൻ. എപ്പോഴും കരുണയുണ്ടാകുകയും ക്ഷമിക്കുകയും ചെയ്യുന്ന സ്വഭാവവും ലക്ഷണമുള്ള ദൈവമേ, ഞങ്ങളുടെ താഴ്മയുള്ള അപേക്ഷകൾ കൈക്കൊള്ളണമേ. ഞങ്ങൾ ഞങ്ങളുടെ പാപച്ചങ്ങല കൊണ്ട് ബന്ധിക്കപ്പെട്ടവരാകുന്നു. എങ്കിലും ഞങ്ങളുടെ മധ്യസ്ഥനും കാര്യസ്ഥനുമായ യേശുക്രിസ്തുവിന്റെ ബഹുമാനത്തിനായിട്ട് നിന്റെ മഹാ കരുണയോട് കൂടിയ കനിവുകൊണ്ട് ഞങ്ങളെ അഴിച്ചുവിടണമേ. ആമേൻ. പഴയ നിയമവേദഭാഗം ശമൂവേൽ പ്രവാചകന്റെ 1-ാം പുസ്തകം 3-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. 1 ശമൂവേൽ 3-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. ശമൂവേൽ ബാലൻ ഏലിയുടെ മുമ്പാകെ യഹോവയ്ക്ക് ശുശ്രൂഷ ചെയ്തു പോന്നു. ആ കാലത്ത് യഹോവയുടെ വചനം ദുർലഭമായിരുന്നു, ദർശനമേറെയില്ലായിരുന്നു. ആ കാലത്ത് ഒരിക്കൽ ഏലി തൻ്റെ സ്ഥലത്ത് കിടന്നുറങ്ങി. കാണുവാൻ വഹിയാതെ വണ്ണം അവൻ്റെ കണ്ണ് മങ്ങിത്തുടങ്ങിയിരുന്നു. ശമൂവേൽ ദൈവത്തിൻ്റെ പെട്ടകം ഇരിക്കുന്ന യഹോവയുടെ മന്ദിരത്തിൽ ദൈവത്തിൻ്റെ വിളക്ക് കെടുന്നതിന് മുമ്പേ ചെന്ന് കിടന്നു. യഹോവ ശമൂവേലിനെ വിളിച്ച്, അടിയൻ
എന്ന് അവൻ വിളി കേട്ട് ഏലിയുടെ അടുക്കൽ ഓടിച്ചെന്ന്, അടിയനിതാ എന്നെ വിളിച്ചുവല്ലോ എന്ന് പറഞ്ഞു. ഞാൻ വിളിച്ചില്ല, പോയി കിടന്നുകൊള്ളുക എന്ന് അവൻ പറഞ്ഞു. അവൻ പോയി കിടന്നു. യഹോവ പിന്നെയും ശമൂവേലേ എന്ന് വിളിച്ചു. ശമൂവേൽ എഴുന്നേറ്റ് ഏലിയുടെ അടുക്കൽ ചെന്ന്, അടിയനിതാ എന്നെ വിളിച്ചുവല്ലോ എന്ന് പറഞ്ഞു. ഞാൻ വിളിച്ചില്ല മകനെ, പോയി കിടന്നുകൊള്ളുക എന്ന് അവൻ പറഞ്ഞു. ശമൂവേൽ അന്നുവരെ യഹോവയെ അറിഞ്ഞില്ല. യഹോവയുടെ വചനം അവന് അന്നുവരെ വെളിപ്പെട്ടതുമില്ല. യഹോവ ശമൂവേലിനെ 3-ാം പ്രാവശ്യം വിളിച്ചു. അവൻ എഴുന്നേറ്റ് ഏലിയുടെ അടുക്കൽ ചെന്ന്, അടിയനിതാ എന്നെ വിളിച്ചുവല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ യഹോവയായിരുന്നു ബാലിനെ വിളിച്ചത് എന്ന് ഏലിക്ക് മനസ്സിലായി. ഏലി ശമൂവേലിനോട്, പോയി കിടന്നുകൊള്ളുക, ഇനിയും നിന്നെ വിളിച്ചാൽ യഹോവയെ അരുളി ചെയ്യണമേ, അടിയൻ കേൾക്കുന്നു എന്ന് പറഞ്ഞുകൊള്ളണം എന്ന് പറഞ്ഞു. അങ്ങനെ ശമൂവേൽ തൻ്റെ സ്ഥലത്ത് ചെന്ന് കിടന്നു. അപ്പോൾ യഹോവ വന്നു നിന്നു മുമ്പിലത്തെ പോലെ, ശമൂവേലേ ശമൂവേലേ എന്ന് വിളിച്ചു. അതിന് ശമൂവേൽ, അരുളി ചെയ്യണമേ, അടിയൻ കേൾക്കുന്നു എന്ന് പറഞ്ഞു. ഇവിടെ വേദഭാഗം വായിച്ചു കഴിഞ്ഞു. വിശുദ്ധ സുവിശേഷം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 4-ാം അധ്യായം 31-ാം വാക്യം മുതൽ 44-ാം വാക്യം വരെ എഴുതപ്പെട്ടിരിക്കുന്ന ദൈവവചനം കേൾപ്പിൻ. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 4-ാം അധ്യായം 31-ാം വാക്യം മുതൽ. അനന്തരം അവൻ ഗലീലയിലെ ഒരു പട്ടണമായ കഫർന്നഹൂമിൽ ചെന്ന് ശബ്ബത്തിൽ അവരെ ഉപദേശിച്ച് പോന്നു. അവൻ്റെ വചനം അധികാരത്തോടെ ആകിയാൽ അവർ അവൻ്റെ ഉപദേശത്തിൽ വിസ്മയിച്ചു. അവിടെ പള്ളിയിൽ അശുദ്ധ ഭൂതം ബാധിച്ച ഒരു മനുഷ്യനുണ്ടായിരുന്നു. അവൻ, നസറേനായ യേശുവേ, വിടൂ, ഞങ്ങൾക്കും നിനക്കും തമ്മിൽ എന്ത്? ഞങ്ങളെ നശിപ്പിപ്പാൻ വന്നിരിക്കുന്നുവോ? നീ ആരെന്ന് ഞാൻ അറിയുന്നു, ദൈവത്തിൻ്റെ പരിശുദ്ധൻ തന്നെ എന്ന് ഉറക്കെ നിലവിളിച്ചു. മിണ്ടരുത്, അവനെ വിട്ടുപോക എന്ന് യേശു അതിനെ ശാസിച്ചപ്പോൾ ഭൂതം അവനെ നടുവിൽ തള്ളിയിട്ട് കേട് ഒന്നും വരുത്താതെ അവനെ വിട്ടുപോയി. എല്ലാവർക്കും വിസ്മയമുണ്ടായി. ഈ വചനം എന്ത്? അധികാരത്തോടും ശക്തിയോടും കൂടെ അവൻ അശുദ്ധാത്മാക്കളോട് കൽപ്പിക്കുന്നു, അവ പുറപ്പെട്ടു പോകുന്നു എന്ന് തമ്മിൽ പറഞ്ഞുകൊണ്ടിരുന്നു. അവൻ്റെ സ്തുതി ചുറ്റുമുള്ള നാടെങ്ങും പരന്നു. അവൻ പള്ളിയിൽ നിന്ന് ഇറങ്ങി ശിമോൻ്റെ വീട്ടിൽ ചെന്നു. ശിമോൻ്റെ അമ്മാവിയമ്മ കഠിന ജ്വരം കൊണ്ട് വലഞ്ഞിരിക്കയാൽ അവർ അവൾക്ക് വേണ്ടി അവനോട് അപേക്ഷിച്ചു. അവൻ അവളെ കുനിഞ്ഞു നോക്കി ജ്വരത്തെ ശാസിച്ചു. അതവളെ വിട്ടുമാറി. അവൾ ഉടനെ എഴുന്നേറ്റ് അവനെ ശുശ്രൂഷിച്ചു. സൂര്യൻ അസ്തമിക്കുമ്പോൾ നാനാവ്യാധികൾ പിടിച്ച ദീനക്കാർ ഉള്ളവരൊക്കെയും അവരെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. അവൻ ഓരോരുത്തരുടെയും മേൽ കൈവച്ചവരെ സൗഖ്യമാക്കി. പരലിൽ നിന്നും ഭൂതങ്ങൾ, നീ ദൈവപുത്രനായ ക്രിസ്തു എന്ന് നിലവിളിച്ച് പറഞ്ഞുകൊണ്ട് പുറപ്പെട്ട് പോയി. താൻ ക്രിസ്തു എന്ന് അവ അറിയുകൊണ്ട് മിണ്ടുവാൻ അവൻ സമ്മതിക്കാതെ അവയെ ശാസിച്ചു. നേരം വെളുത്തപ്പോൾ അവൻ പുറപ്പെട്ട് ഒരു നിർജ്ജന സ്ഥലത്തേക്ക് പോയി. പുരുഷാരം അവനെ തിരഞ്ഞു. അവൻ്റെ അരികത്ത് വന്ന് തങ്ങളെ വിട്ടുപോകാതിരിപ്പാൻ അവനെ തടുത്തു. അവൻ അവരോട്, ഞാൻ മറ്റുള്ള പട്ടണങ്ങളിലും ദൈവരാജ്യം സുവിശേഷിക്കേണ്ടതാകുന്നു, ഇതിനായിട്ടല്ലോ എന്നെ അയച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ ഗലീലയിലെ പള്ളികളിൽ പ്രസംഗിച്ച് പോന്നു. ക്രിസ്തുവേ, നിനക്ക് സ്തുതിയുണ്ടായിരിക്കട്ടെ. വചന കേൾവിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല കർത്താവേ, വീണ്ടും അങ്ങയുടെ മക്കളായിരിക്കുന്ന അടിയങ്ങൾ അവിടുത്തെ വചനങ്ങൾ കേൾക്കുവാൻ അങ്ങയുടെ പാദപീഠത്തിലേക്ക് താഴ്മയോടെ അടുത്ത് വരുമ്പോൾ കർത്താവിൻ്റെ ആത്മാവിലൂടെ എഴുതപ്പെട്ടിരിക്കുന്ന വചനം അതേ ആത്മാവിനാൽ കേൾക്കുവാൻ ഗ്രഹിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. കൃപയാ നിറച്ച് ബലപ്പെടുത്തണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കോവിഡ് രൂക്ഷമായ നമ്മുടെ സാഹചര്യത്തിൽ വീണ്ടും ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ ആരാധനയിൽ പങ്കെടുക്കുന്ന ഏവരെയും ദൈവവചന കേൾവിക്കായിട്ട് ഹൃദ്യമായി വീണ്ടും സ്വാഗതം ചെയ്യുന്നു. ഗുരുവും ഈശ്വരനും ഒരുമിച്ച് എൻ്റെ മുമ്പിൽ വന്നാൽ ഞാൻ ആദ്യം തൊഴുന്നത്
എൻ്റെ ഗുരുവിൻ്റെ പാദങ്ങളായിരിക്കും. കാരണം ഞാൻ ഈശ്വരനെ കണ്ടെത്തിയത് എൻ്റെ ഗുരുവിലൂടെയാണ്. ഇന്ത്യൻ സൂഫി കവികളിൽ ശ്രദ്ധേയനായ കബീർദാസിൻ്റെ ശ്രദ്ധേയമായ വാക്കുകളാണ് ഇത്. ഇന്ന് നമുക്ക് ചിന്തയ്ക്കായി ലഭിച്ചിരിക്കുന്ന ധ്യാന വിഷയം പരമഗുരുവായ യേശു എന്നതാണ്. ജീസസ് ദ ഗ്രേറ്റ് ഗുരു. ഗു എന്ന ശബ്ദം അന്ധകാരത്തെയും രു എന്ന ശബ്ദം അതിൻ്റെ നിരോധനത്തെയും കുറിക്കുന്നു. ഗുരു എന്നാൽ അന്ധകാരത്തെ അകറ്റി പ്രകാശത്തിലേക്ക് നയിക്കുന്നവർ എന്നർത്ഥം. അവർ അജ്ഞതയാകുന്ന അന്ധകാരത്തിൽ നിന്നും വിമോചന ജീവിതത്തിലേക്ക് ഓരോ വിദ്യാർത്ഥികളെയും ശിഷ്യരെയും നയിക്കുന്നവരാണ്. ഒരു ശിശുവിൻ്റെ വളർച്ചയിൽ എത്രമാത്രം മാതാപിതാക്കൾക്ക് പങ്കുണ്ടോ അതേപോലെ തന്നെ ഒരു ശിശു നല്ല മനുഷ്യനായി രൂപപ്പെടുന്നതിൽ അവൻ്റെ അല്ലെങ്കിൽ അവളുടെ ഗുരുവിനും മുഖ്യ സ്ഥാനമുണ്ട് എന്നതാണ്. പ്രാചീന സംസ്കാരങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ, ചരിത്രങ്ങൾ വായിക്കുമ്പോൾ അസാധാരണമായ കഴിവുകളുള്ള, അറിവുകളുള്ള, വിവേകമുള്ള വ്യക്തികളെല്ലാം ഗുരുവായി പരിഗണിച്ചിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത്തരം ഗുരുക്കന്മാരിൽ ചിലർക്കെങ്കിലും സമൂഹത്തിൽ വ്യക്തമായ സ്ഥാനം കൽപ്പിക്കപ്പെട്ടിരുന്നു. സോക്രട്ടീസും പ്ലേറ്റോയും അരിസ്റ്റോട്ടിലും ജൈനമതത്തിലെ മഹാവീരനും ശ്രീബുദ്ധനും കാൾ മാർക്സ്, നബി, ഇവിടെ ഈ ഭാരതത്തിലെ ശങ്കരാചാര്യരുമെല്ലാം ഉത്തമ ഗുരുക്കളുടെ അല്ലെങ്കിൽ ഗുരുക്കന്മാരുടെ ഉദാഹരണങ്ങളാണ്. ഭാരതത്തിൻ്റെ പൈതൃക സാംസ്കാരികത വിദ്യാഭ്യാസത്തെ വളരെ പവിത്രമായി കരുതുന്നതാണ്. എന്നാൽ അറിവിൻ്റെ വിതരണത്തിൽ പലതരത്തിലും വിവേചനം ഇവിടെ നിലനിന്നിരുന്നു എന്ന് പറയാതിരിക്കുവാൻ തരമില്ല. ഇത്തരം വിവേചനത്തിൻ്റെ അടിമകളെ തേടി കൂടെയാണ്, അല്ലെങ്കിൽ ഇരയാക്കപ്പെട്ടവരെ കൂടെ തേടിയാണ് മിഷണറി വിദ്യാഭ്യാസം ഭാരതത്തിലേക്ക് കടന്നു വരുന്നത്. അടിച്ചമർത്തലിലും അടിമത്തത്തിലും കഴിഞ്ഞിരുന്ന ജനതയുടെ സ്വത്വത്തെയും ആത്മാംശത്തെയും ഉത്തേജിപ്പിച്ചുകൊണ്ട് അവരിൽ വിവേചനത്തിൻ്റെയും വീണ്ടെടുപ്പിൻ്റെയും ഊർജത്തെ ഉൽപ്പാദിപ്പിക്കുക എന്നതായിരുന്നു ക്രിസ്ത്യാധിഷ്ഠിത വിദ്യാഭ്യാസത്തിൻ്റെ രീതി എന്നത്. എന്നാൽ സമകാലിക സമൂഹത്തിൽ മൂല്യങ്ങളുടെ താരതമ്യങ്ങൾക്കിടയിൽ ഗുരുശിഷ്യ ബന്ധങ്ങൾക്ക് എവിടെയൊക്കെയോ വിള്ളൽ സംഭവിച്ചു എന്നത് യാഥാർത്ഥ്യമാണ്. ജീവിതത്തിലൂടെ, അനുഭവങ്ങളിലൂടെ, അറിവിലൂടെ, ആരോഗ്യകരമായ ഇടപെടലുകളിലൂടെയൊക്കെ പകരപ്പെട്ടിരുന്ന ജ്ഞാനസബരികൾ ഇന്ന് വാണിജ്യവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു എന്നതും പറയാതിരിക്കാൻ സാധ്യമല്ല. ഇവിടെയാണ് ജ്ഞാനോൽപാദനത്തിൻ്റെയും അതിൻ്റെ നീതിപൂർവമായ വിതരണത്തിൻ്റെയും ഏടുകൾ തേടി നമ്മൾ ആ ആധ്യാത്മിക അനുഭവത്തിൻ്റെ അവസ്ഥകൾ തേടി വേദപുസ്തകത്തിലേക്ക്, വിശുദ്ധ സുവിശേഷത്തിൻ്റെ ഏടുകളിലേക്ക് നാം സഞ്ചരിക്കുന്നത്. സുവിശേഷങ്ങളിൽ ഏകദേശം 60ഓളം പ്രാവശ്യം കർത്താവ് ഗുരു എന്ന് അഭിസംബോധന ചെയ്യപ്പെട്ടിരിക്കുന്നു. യേശു എന്ന ഗുരു മറ്റു ഗുരുക്കന്മാരിൽ നിന്നും വ്യത്യസ്തനാകുന്നത് തൻ്റെ ശൈലിയുടെ പ്രത്യേകത കൊണ്ട് തന്നെയാണ്. യേശുവിൻ്റെ ജീവിതം തന്നെയായിരുന്നു യേശുവിൻ്റെ പഠിപ്പിക്കൽ എന്നതാണ്. അനീതിയെ ശാസിക്കുകയും അറിവില്ലായ്മകളിൽ സഹതപിക്കുകയും ചെയ്യുന്ന ഒരു ഗുരുവായിട്ടാണ് കർത്താവിനെ നമുക്ക് സുവിശേഷങ്ങൾ പഠിപ്പിക്കുന്നത്. ഇതിൻ്റെ ജൈവ പരിസരങ്ങളിലും ഗുരുവായ യേശുവിൻ്റെ വ്യക്തിത്വം സുവിശേഷ ഭാഗത്തു നിന്ന് കൃത്യമായി സംവേദനം നടത്തുന്നു എന്നതാണ്. ഈ പ്രസ്തുത നമ്മളിന്ന് വായിച്ചു കേട്ട സുവിശേഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ചിന്തയെ നമ്മൾ ഒരുമിച്ച് പങ്കുവെച്ച് അവസാനിപ്പിക്കുക. അത് മറ്റൊന്നുമല്ല, യേശു എന്ന ഗുരു അധികാരവും ആധികാരികതയുമുള്ള പരമഗുരുവാണ് എന്നതാണ്. യേശു എന്ന ഗുരു അധികാരവും ആധികാരികതയുമുള്ള പരമഗുരുവാണ്. യേശുവിൻ്റെ പഠിപ്പിക്കലുകൾ നിയമജ്ഞരുടെയും പുരോഹിതരുടെയും പഠിപ്പിക്കലുകളിൽ നിന്നും വളരെ വ്യതിരിക്തമായിരുന്നു. യേശുവിൻ്റെ അത്ഭുത പ്രവൃത്തി എന്ന് പറയുന്നത് അത് വചനത്തിൻ്റെ പ്രവൃത്തിയായിരുന്നു. യേശുവിൻ്റെ വചനവും യേശുവിൻ്റെ പ്രവൃത്തിയും പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഉള്ളതായിരുന്നു എന്നതാണ്. അതിനാൽ തന്നെ യേശുവിൻ്റെ പഠിപ്പിക്കലുകൾ അധികാരവും ആധികാരികതയും ഉള്ളതായിരുന്നു. യേശുവിൻ്റെ ശുശ്രൂഷയുടെ ആരംഭം മുതൽ അവസാനം വരെ യഹൂദ അധികാരികൾ യേശുവിനോട് എതിരിടുവാനുള്ള മുഖ്യ കാരണമെന്ന് പറയുന്നതും യേശുവിലുള്ള ഈ അധികാരം സംബന്ധിച്ചായിരുന്നു എന്നതാണ്. എന്തെന്നാൽ
യേശുവിൻ്റെ പ്രബോധനങ്ങളും അവ അവതരിപ്പിക്കാൻ യേശു ഉപയോഗിച്ച വാക്കുകളുമെല്ലാം വളരെ ദൈവീക അധികാരത്തോടു കൂടിയായിരുന്നു എന്നതാണ്. യേശുവിൻ്റെ ആധികാരികതയെ ചോദ്യം ചെയ്തുകൊണ്ട് തൻ്റെ അധികാരത്തെ ഇല്ലായ്മ ചെയ്യുവാൻ യഹൂദ അധികാരികൾ ശ്രമിച്ചു എന്നതിൻ്റെ അർത്ഥം യേശു എന്ന ഗുരു വളരെ അധികാരത്തോടെ ദൈവീക ആധികാരികതയോടെ സമൂഹത്തെ നേർപാതയിൽ നടത്തുവാൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു എന്ന് തന്നെയാണ്. യേശുവിൻ്റെ ജനകീയമായ ഇടപെടലുകൾ മത നേതൃത്വത്തെയും രാഷ്ട്രീയ അടയാളങ്ങളെയും അധികാര സ്വത്വത്തെയും എപ്പോഴും അസഹിഷ്ണുതപ്പെടുത്തി എന്നത് യാഥാർത്ഥ്യമാണ്. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു ഇത്തരത്തിൽ സ്വത്വ പ്രതിസന്ധി ഒന്നും ഏശാത്ത ഒരു ഗുരുവായി ജനപദത്തിലേക്ക് അവതരിക്കുകയായിരുന്നു. വിജ്ഞാനത്തെ വിവേചനമില്ലാതെ തലമുറകളിലേക്ക് ജനങ്ങളിലേക്ക് ക്രിസ്തു നൽകി എന്നതാണ്. തൻ്റെ ദൈവികമായ അധികാരവും ആധികാരികതയുമായിരുന്നു യേശു എന്ന ഗുരുവിനെ മറ്റു ഗുരുക്കന്മാരിൽ നിന്നും വ്യത്യസ്തനാക്കിയത്. സ്വന്തം പട്ടണമായ നസ്രയത്ത് തന്നെ തിരസ്കരിച്ചപ്പോൾ നിലനിന്ന അനീതിയെയും അക്രമത്തെയും അത് നിറഞ്ഞ സാമ്പത്തിക, സാമൂഹിക, രാഷ്ട്രീയ, മത സാഹചര്യങ്ങൾക്ക് ബദൽ നിർമ്മിക്കലാണ് യഥാർത്ഥത്തിൽ ദൈവരാജ്യമെന്ന് സധൈര്യം പ്രഘോഷിച്ചുകൊണ്ട് കർത്താവ് ഗലീലയിലെ ഒരു പട്ടണമായ കവർന്നഹൂം എന്ന സാമൂഹിക താഴ്വരയിലേക്ക് ഇറങ്ങുന്നതാണ് ഇന്നത്തെ സുവിശേഷ വേദഭാഗത്തിൻ്റെ ആദ്യ വാക്യങ്ങൾ സൂചിപ്പിക്കുന്നത്. കവർന്നഹൂം ഒരു പട്ടണമാണ്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 600 അടി താഴെ സ്ഥിതി ചെയ്യുന്ന ഒരു പട്ടണം. അത് ഗലീല തടാകത്തിൻ്റെ വടക്ക് പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന ഒരു പട്ടണമാണ്. എന്നാൽ കേവലം ഭൂമിശാസ്ത്രപരമായ താഴ്ന്ന അവസ്ഥ മാത്രമല്ല, മറിച്ച് ഗലീല ജനങ്ങളുടെ മേൽ യഹൂദത്വത്തിൻ്റെ ഐത്തചിന്തകളും കരിനിഴൽ സൃഷ്ടിച്ച ഇരുളിനെയും അകറ്റുവാൻ യേശു അവരുടെ ഇടയിലേക്ക് ഇറങ്ങി എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. വിശുദ്ധ ലൂക്കോസ് സുവിശേഷത്തിൻ്റെ 4-ാം അധ്യായം 31 മുതൽ അവിടെ പ്രതിപാദിക്കുന്നത് യേശു കവർന്നഹൂമിലെ പള്ളിയിൽ ജനത്തെ അധികാരത്തോടെ ഉപദേശിക്കുന്നത്, തുടർന്ന് അശുദ്ധഭൂതം ബാധിച്ച ഒരു വ്യക്തിയെ സൗഖ്യപ്പെടുത്തുന്ന സംഭവമാണ്. ഇവിടെ പരാമർശിക്കുന്ന അശുദ്ധഭൂതം ബാധിച്ച ആ മനുഷ്യൻ യേശു ആരാണ് എന്ന് തിരിച്ചറിയുന്നുണ്ട്. പ്രിയമുള്ളവരെ, ആ മനുഷ്യനെ പോലെ പലപ്പോഴും നാമും നീ ആരെന്ന് ഞാൻ അറിയുന്നു എന്ന് പറയുകയും എന്നാൽ യഥാർത്ഥമായി ആത്മീയ ജീവിതത്തിൽ യേശുവിനെ അറിയാതിരിക്കുകയും ചെയ്യുന്നത് പലപ്പോഴും നാം ജീവിതത്തിലേക്ക് ആഗിരണം ചെയ്യുന്ന ഒരു സംഭവമാണ്. എന്നാൽ അത് കപട ആത്മീയത തന്നെയാണ് എന്ന് കണ്ടെത്താൻ കഴിയും എന്നുള്ളതാണ്. സിനഗോഗിലെ ആ മനുഷ്യനെ ബാധിച്ച ദുഷ്ടാത്മാവ് യേശുവിന് മുമ്പിൽ അലറി വിളിക്കുന്നത് അത് യേശുവിനോടുള്ള ഭയം മൂലമായിരുന്നു എന്നാണ്. 37-ാം വാക്യത്തിലെ ഞങ്ങളെ എന്ന ബഹുവചനം ശ്രദ്ധേയമാണ്. ഇവിടെ ഞങ്ങളെ എന്ന് പറയുമ്പോൾ അശുദ്ധാത്മാക്കളെ എല്ലാം നശിപ്പിക്കുവാൻ യേശു വന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കുവാൻ. എന്നാൽ യേശു തനിക്ക് പിതാവിൽ നിന്ന് ലഭിച്ച അധികാരത്തോടെ അശുദ്ധാത്മാവിനെ ശാസിച്ച് പുറത്താക്കുന്നു. അധികാരം എന്നതിൻ്റെ പദം അത് എക്സോസിയ എന്നുള്ളതാണ്. ആ പദം വ്യക്തമാക്കുന്നത് ഭൂതങ്ങളിന്മേൽ യേശുവിനുണ്ടായിരുന്ന ദൈവിക ശക്തിയെ കുറിക്കുന്നു എന്നുള്ളതാണ്. ഭൂതങ്ങളിന്മേൽ യേശുവിനുണ്ടായിരുന്ന ദൈവിക ശക്തിയെ ആ പദം കുറിക്കുന്നു എന്നുള്ളതാണ്. ശാസിച്ചു എന്ന പദവും യേശു ദുഷ്ടാത്മാക്കളെ ശാസിക്കുന്നതിനെ സൂചിപ്പിക്കുവാനാണ് സമാന്തര സുവിശേഷങ്ങളിൽ അല്ലെങ്കിൽ ആദ്യ 3 സുവിശേഷങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് അല്ലെങ്കിൽ ഉപയോഗിക്കുന്നത്. മശിഹായുഗം ദുഷ്ടശക്തിയെ നിർമൂലമാക്കുമെന്നും മനുഷ്യരുടെ മേലുള്ള ഇത്തരം ശക്തിയുടെ സ്വാധീനം കർത്താവിൻ്റെ ദിവസത്തിൽ ഇല്ലാതാകുമെന്നും യഹൂദന്മാർ ഒരിക്കൽ വിശ്വസിച്ചിരുന്നു. എന്നാൽ അവരുടെ വിശ്വാസം അത് കവർന്നഹൂമിലെ സിനഗോഗിൽ യാഥാർത്ഥ്യമാകുന്നതാണ് ഇന്നത്തെ ലൂക്കോസിന്റെ സുവിശേഷം 4-ാം അധ്യായം 31 മുതൽ വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. എന്നാൽ ആ മനുഷ്യൻ സൗഖ്യമാകുക മാത്രമല്ല, അവൻ ശുദ്ധനായി തീർന്നു എന്നാണ് ലൂക്കോസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കാപട്യമില്ലാത്ത ദൈവാനുഗ്രഹത്തിൽ നിന്നും മുഖപക്ഷമില്ലാത്ത മനുഷ്യബന്ധത്തിൽ നിന്നും ഉരുതിരിയുന്നതാണ് ഗുരുവിൻ്റെ ആധികാരികത. ഈ ആധികാരികതയോടെ യേശു എന്ന ഗുരു വ്യക്തികളെയും കുടുംബങ്ങളെയും സമൂഹത്തെയും തകർക്കുന്ന തിന്മയുടെ അശുദ്ധാത്മാക്കളെ പുറത്താക്കാനുള്ള പ്രതികർത്തവ്യമായി അവ ഉപയോഗിക്കുന്നു എന്നാണ്. അശുദ്ധിയിലേക്കും ജീവന്റെ ഇടർച്ചയിലേക്കും നയിക്കുന്ന സാമൂഹിക രാഷ്ട്രീയ ഘടനകളെയും അതിൻ്റെ അധികാരങ്ങളെയും അധികാരത്തോടും ആധികാരികമായും തച്ചുടച്ച പരമഗുരുവിൻ്റെ ഉത്തമ ശിഷ്യരാകുവാൻ പ്രിയമുള്ളവരെ ഈ നാളുകളിൽ നമുക്ക് കഴിയണം എന്നുള്ളതാണ്. നമ്മുടെ ജീവനിടങ്ങളിൽ ക്രിസ്തുവിനോട് ചേർന്നുകൊണ്ട് ക്രിസ്തുവാണ് എൻ്റെ ഗുരു,
ക്രിസ്തുവിൻ്റെ വചനമാണ് എൻ്റെ പാഠങ്ങൾ എന്ന് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതയാത്രയിൽ മുന്നേറുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ പരമ ഗുരുവായ യേശുവേ, അങ്ങ് ഈ ഭൂമിയിൽ ജീവിച്ചപ്പോൾ അങ്ങയുടെ ജീവനും ജീവിതവും ഈ ഭൂമിക്ക് ഒരു വലിയ പാഠപുസ്തകമായി നൽകിയ കൃപയ്ക്കായിട്ട് നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതമാകുന്ന യാത്രയിൽ അങ്ങ് ഈ ഭൂമിയിൽ എഴുതി ചേർത്ത പാഠങ്ങളെ ഉൾക്കൊള്ളുവാൻ, അത് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ജൈത്രയാത്രയിൽ അത് പാഠ്യവിഷയങ്ങളാക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ക്രിസ്തുവിനോട് ചേരുവാൻ, ക്രിസ്തുവിൻ്റെ ജീവിതം മാതൃകയാക്കുവാൻ ഈ നാളുകളിൽ ഞങ്ങളെ സഹായിക്കണം. അതിന് കേട്ട വചനം ഞങ്ങളെ സഹായിക്കണമേ. നിന്റെ മക്കളെ ഓരോരുത്തരെയും വചനത്താൽ അനുഗ്രഹിക്കുകയും ഞങ്ങളുടെ ജീവിതം വചനത്താൽ ക്രമീകരിക്കപ്പെടുവാനും സഹായിക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. നമ്മുടെ വിശ്വാസം ഏറ്റുപറയാം. അപ്പോസ്തല വിശ്വാസ പ്രമാണം. സർവശക്തിയുള്ള പിതാവായി ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ചവനായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവൻ്റെ ഏകപുത്രനായ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ ഞാൻ വിശ്വസിക്കുന്നു. ഇവൻ പരിശുദ്ധാത്മാവിനാൽ കന്യമരിൽ പാകപ്പെട്ട് ജനിച്ചു. പൊന്തിയോസ് പിലാത്തോസിന് കീഴിൽ കഷ്ടപ്പെട്ടു, ക്രൂശിക്കപ്പെട്ടു, മരിച്ചു, അടക്കപ്പെട്ടു. അവൻ പാതാളത്തിലേക്ക് ഇറങ്ങി 3-ാം ദിവസം മരിച്ചവരിൽ നിന്ന് പിന്നെ എഴുന്നേറ്റു. അവൻ സ്വർഗത്തിലേക്ക് കയറി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന് വലത്തുഭാഗത്തിരിക്കുന്നു. അവിടുന്ന് വഞ്ചിയുള്ളവരെയും മരിച്ചവരെയും അനുമതിക്കുവാൻ വരികയും ചെയ്യും. വിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കാതോലിക സഭയിൽ വിശുദ്ധന്മാരുടെ സംസർഗത്തിലും പാപമോചനത്തിലും ശരീരത്തിന്റെ പുനരുത്ഥാനത്തിലും നിത്യജീവനിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. പ്രാർത്ഥനയ്ക്കായി നമ്മുടെ തലകളെ വണക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ ഇരിക്കട്ടെ. കർത്താവേ, ഞങ്ങളോട് കരുണയുണ്ടാകണമേ. കർത്താവേ, ഞങ്ങളോട് കരുണയുണ്ടാകണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ സുഖത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. നമുക്ക് ആവശ്യമുള്ള ആഹാരമെന്ന് തരണമേ. കടക്കാട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ നമ്മുടെ കടങ്ങൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പരിശീലിക്കടത്താതെ ദുഷ്ടൻ ഞങ്ങളെ വിടുവിക്കണമേ. രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്ക് നിനക്കുള്ളതാകുന്നുവല്ലോ. ആമേൻ. പെന്തക്കോസ്തിന് മുമ്പ് 14-ാം ഞായറാഴ്ചത്തേക്കുള്ള അപേക്ഷ. ഞങ്ങളുടെ ഉടയവനായ ദൈവമേ, നിന്റെ പുത്രനായ യേശു ക്രിസ്തുവിനെ ഞങ്ങളുടെ ഗുരുവും വഴികാട്ടിയുമായി ഞങ്ങൾ സ്വീകരിക്കുന്നു. യേശു ഞങ്ങളെ ഉപദേശിക്കുക മാത്രമല്ല, ഉപദേശത്തെ സ്വന്തം ജീവിതത്തിലൂടെ തെളിയിച്ചു കാട്ടുകയും ചെയ്യുന്നുവല്ലോ. യേശു അധികാരമുള്ള വാക്കിലൂടെ ജീവൻ പകർന്നു നൽകുകയും ദുഷ്ടാത്മാക്കളെ അടിച്ചോടിക്കുകയും ചെയ്തു. ഞങ്ങൾ കർത്താവിൻ്റെ വാക്കിന് കീഴ്പ്പെടുന്നു. പരമഗുരുവായ യേശുവേ, കരുതലും ആർദ്രതയുമുള്ള നിന്റെ ഉപദേശത്തിനനുസരിച്ച് അർത്ഥപൂർണമായ ഒരു ജീവിതം നയിക്കുവാനും വിനയത്തോടെ നടക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവർക്കും നിന്റെ നിരന്തരമായ നടത്തിപ്പും അനുഗ്രഹവും നൽകണമേ. ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തു മൂലം ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ. അല്പസമയം പ്രാർത്ഥനയ്ക്കായി നമ്മെ ഒരുക്കാം. ഒരു പുതിയ മാസത്തിൻ്റെ 1-ാമത്തെ ഞായറാഴ്ച നമ്മൾ വിവിധ ഇടങ്ങളിലായിരിക്കുന്നുവല്ലോ. കോവിഡിൻ്റെ തീവ്രമായ വ്യാപനം നമ്മുടെ സമൂഹത്തിൽ ആയിരിക്കുമ്പോൾ അവിടുത്തെ വലിയ കൃപയിൽ നിലനിർത്തുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. എത്രയോ ആളുകൾ കോവിഡിൻ്റെ പ്രതിസന്ധികളിൽ ഇപ്പോൾ ആയിരിക്കുന്നു. ജീവൻ്റെ പുതുക്കത്തിൽ നടക്കുവാൻ, ജീവനും ശക്തിയും ആത്മാക്കളായി ജീവിപ്പാൻ ക്ഷീണിതർ കൃപയോടെ ജീവിതത്തിലേക്ക് മടങ്ങി വരുവാൻ കർത്താവെ സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ലോക സമാധാനത്തിന് വേണ്ടി നമുക്ക് അപേക്ഷിക്കാം. സമാധാന പ്രഭുവായ കർത്താവിൻ്റെ കൃപ വ്യാപരിക്കണമേ എന്ന് നമുക്ക് അപേക്ഷിക്കാം. ഒരു പുതിയ മാസവും കൂടെ കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ നമുക്ക് ആയുസ്സിനെ ദീർഘമാക്കി തന്ന കർത്താവിൻ്റെ വലിയ കൃപയ്ക്കായി നന്ദിയോടെ സ്തോത്രം ചെയ്യാം. ഈ അവസരത്തിൽ പ്രത്യേക നന്മകൾ
ഓർത്തുകൊണ്ട് കർത്താവിന് നന്ദി കരയേറ്റുന്ന എല്ലാവരെയും നമുക്ക് ഓർത്ത് പ്രാർത്ഥിക്കാം. പിറന്നാൾ സ്തോത്രത്തിലൂടെ, പ്രത്യേക സ്തോത്ര അർപ്പണത്തിലൂടെ ഒക്കെയും കർത്താവിനെ മഹത്വപ്പെടുത്തുന്ന എല്ലാവരെയും നമുക്ക് ഓർക്കാം. ദൈവസന്നിധി വരുവാൻ കഴിയാതെ ആയിരിക്കുന്ന അവസ്ഥയിലെങ്കിലും ആയിരിക്കുന്ന ഓരോ ഇടങ്ങളിലും കർത്താവിനെ സ്തുതിച്ച് മഹത്വപ്പെടുത്തിക്കൊണ്ട് നന്ദിയുള്ള മക്കളായിരിക്കാൻ എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ സമൂഹത്തിൽ വിവിധ ക്ലേശങ്ങൾ അനുഭവിക്കുന്നതായ എല്ലാ ജനങ്ങളെയും നമുക്ക് ഓർക്കാം. ഗുരുവായ കർത്താവിൻ്റെ കൃപയും ജ്ഞാനവും അനുഭവിപ്പാൻ നമ്മെ സമർപ്പിക്കാം. ആതുര ശുശ്രൂഷയിൽ പ്രത്യേകിച്ച് കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളിലായിരിക്കുന്ന ആരോഗ്യരക്ഷാ പ്രവർത്തകരെയും മറ്റ് സന്നദ്ധ പ്രവർത്തകരെയും ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ അസ്വസ്ഥതകളെയും ശമിപ്പിക്കുന്ന കർത്താവിൻ്റെ വലിയ കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ കരുണയുണ്ടാകണമേ, കർത്താവെ കേൾക്കണമേ എന്ന് നമുക്ക് അപേക്ഷിക്കാം. സകല ജനങ്ങൾക്കും രക്ഷകനായിരിക്കുന്ന കർത്താവിൻ്റെ കൃപ ഈ കാലഘട്ടങ്ങളിൽ വ്യാപരിക്കുവാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിന് സ്തോത്രം ചെയ്യാം. എല്ലാ സഭകളെയും പ്രത്യേകിച്ച് നമ്മുടെ മഹാടകാധ്യക്ഷ തിരുമേനി കുടുംബമായി നമുക്ക് ഓർത്ത് പ്രാർത്ഥിക്കാം. മുൻ അധ്യക്ഷന്മാരായിരിക്കുന്ന അഭിമന്യ സാമ തിരുമേനിക്ക് വേണ്ടിയും അഭിമന്യ കേദാന തിരുമേനിക്ക് വേണ്ടിയും പ്രത്യേകമായി കുടുംബമായി ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ വൈദികരെയും സഭാ ശുശ്രൂഷകരെയും മിഷണറി പ്രവർത്തകരെയും സ്വമേധാ പ്രവർത്തകരെയും സിസ്റ്റേഴ്സിനെയും നമുക്ക് ഓർക്കാം. കർത്താവിൻ്റെ മഹത്തരമായ ശുശ്രൂഷയിൽ ഓരോരുത്തരും ദിനംതോറും ശക്തിയെ പുതുക്കുവാൻ, കൃപയോടെ ശുശ്രൂഷ ചെയ്യുവാൻ സഹായിക്കണമേ എന്ന് നമുക്ക് അപേക്ഷിക്കാം. ഈ പ്രത്യേക സാഹചര്യങ്ങളിൽ ജീവിതം പ്രതിസന്ധിയിലായിരിക്കുന്ന എത്രയോ ആളുകൾ നമ്മുടെ സമൂഹത്തിലായിരിക്കുന്നു. വരുമാന മാർഗം നിലച്ചു പോയവർ, ഭാവിയെ സംബന്ധിച്ച് ആശങ്കയോടെ ഭാരപ്പെടുന്നവർ, പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവി ജീവിതങ്ങൾ, വിദ്യാഭ്യാസ മേഖലയിലെ അരക്ഷിതാവസ്ഥ, മെച്ചമായ മാർക്കുണ്ടെങ്കിലും അഡ്മിഷൻ ലഭിക്കാത്തതായ കുഞ്ഞുങ്ങളുടെ പ്രതിസന്ധികൾ എല്ലാം ഓർത്ത് നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. എല്ലാ സംഘടനകളെയും പ്രവർത്തനങ്ങളെയും നമുക്ക് ഓർക്കാം. സഭയുടെ എല്ലാ ആവശ്യങ്ങളെയും ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ആസ്പത്രികളിലും ഭവനങ്ങളുമായി കോവിഡ് ബാധിതരായും മറ്റ് പ്രയാസങ്ങളുമായിരിക്കുന്ന എത്രയോ ആളുകൾ നമ്മുടെ സഭയിലും ദേശത്തുമുണ്ട്. അവരെല്ലാം നമുക്ക് ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കാം. വേർപാട് ദുഃഖത്തിൽ ആയിരിക്കുന്ന മമ്മൂട്ടിൽ കുടുംബാംഗങ്ങളെ ഓർക്കാം. കർത്താവിൻ്റെ ആശ്വാസം നൽകുവാൻ, ലഭ്യമാകുവാൻ അവരെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അനേക ദൈവമക്കൾ പ്രാർത്ഥന ആവശ്യപ്പെട്ടിട്ടുണ്ട്. രോഗസൗഖ്യത്തിനായി അവരെല്ലാം നമുക്ക് ഓർത്ത് പ്രാർത്ഥിക്കാം. ഈ പ്രഭാതത്തിൽ കർത്താവിൻ്റെ വചനത്താൽ നമ്മൾ ജീവിപ്പിക്കണമെന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. കേൾപ്പിച്ച ദൂതിനായിട്ടും സ്തോത്രം ചെയ്യാം. മഹാപരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ ഈ നിമിഷങ്ങൾക്കായി വീണ്ടും നന്ദിയോടുകൂടെ സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളെ സൃഷ്ടിച്ചതിനും പരിപാലിക്കുന്ന കർത്താവിൻ്റെ കൃപ ഈ നാൾ വരെയും വ്യാപരിച്ചതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി അടിയങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അവിടെ ശ്രദ്ധ വെച്ച് കേൾക്ക ദൈവമായിരിക്കാൽ സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ഈ കോവിഡിൻ്റെ സങ്കീർണമായിരിക്കുന്ന പ്രതിസന്ധികളിൽ ഞങ്ങൾ ആയിരിക്കുന്നതായ സമൂഹത്തിൽ കർത്താവേ, അവിടുത്തെ സൗഖ്യമാക്കുന്ന കരം നീട്ടണമേ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൻ്റെ പ്രതിസന്ധിയിലായിരിക്കുന്ന സമൂഹം കർത്താവേ, ആശ്വാസം പ്രാപിപ്പാൻ, ബലപ്പെടുവാൻ സഹായിക്കുമാറാകണമേ. എല്ലാ അരക്ഷിതാവസ്ഥകളെയും എല്ലാ അസ്വസ്ഥതകളെയും അവിടുന്ന് മാറ്റി അടികളായിരിക്കുന്ന സമൂഹത്തിൽ ശാന്തത വരുത്തി ബലപ്പെടുത്തണമേ എന്ന് അപേക്ഷിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ വയോധികരായ മാതാപിതാക്കൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവിടെ ക്ഷീണാവസ്ഥകളിൽ അവിടുന്ന് കൂടിയിരിക്കുമാറാകണമേ. ഞങ്ങളുടെ യുവജനങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. അവരുടെ ഭാവി ജീവിതം കർത്താവിൻ്റെ കൃപയിൽ തന്നെയായിരിക്കാൻ അവരെ സഹായിക്കുമാറാകണമേ. കർത്താവേ,
ജീവിതത്തിൻ്റെ പ്രതീക്ഷകളിൽ നിരാശ ബാധിക്കാതെ വണ്ണം യഹോവയെ കാത്തിരിക്കുന്നവരായി, ശക്തിയെ പുതുക്കുന്നവരായി ഓരോ യുവജനങ്ങളെയും ഒരുക്കുമാറാക്കണമേ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. അഭ്യസ്തവിദ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി പ്രത്യേകമായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കരുണയുണ്ടാകണമേ. കുടുംബ ജീവിതത്തിന് വേണ്ടി ഒരുക്കപ്പെടുന്നതായ എല്ലാ ദൈവമക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആശീർവദിക്കണമേ. ദൈവമായ കർത്താവെ, ഞങ്ങളുടെ വിദ്യാർത്ഥി സമൂഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ അധ്യാപകരെയും അനധ്യാപകരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കരുണ, അവിടുത്തെ ദയ ഉണ്ടായിരിക്കണമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിദ്യാഭ്യാസത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവിൻ്റെ ശുശ്രൂഷകളുടെ ദാസനെ ബലപ്പെടുത്തുന്നതുകൊണ്ട് നന്ദിയോടുകൂടെ സ്തോത്രം. സഭയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, ഇതിനുങ്ങളുടെ ആത്മീയ ഭൗതികമായ എല്ലാ നന്മകൾക്ക് വേണ്ടി പ്രത്യേകമായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കരുണയുണ്ടാകണമേ. മഹാപരിശുദ്ധനായ കർത്താവെ, ഈ നാളുകളിൽ അങ്ങയുടെ ജനം അങ്ങയിൽ ആനന്ദിപ്പാൻ ഞങ്ങൾ വീണ്ടും ജീവിപ്പിക്കുമാറാകണമേ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന ഘട്ടത്തിനായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. നമുക്ക് ദൈവത്തിന് ലഭിച്ചതായ എല്ലാ നന്മകളെയും കൃപകളെയും ഓർത്തുകൊണ്ട് നന്ദിയോടെ കർത്താവിന് സ്തോത്രം ചെയ്യാം. പൊതുവിലുള്ള സ്തോത്രം നമുക്ക് ഒരുമിച്ച് ചൊല്ലാം. സർവശക്തിയുള്ള ദൈവമേ, സകല കന്യകളുടെയും പിതാവേ, അയോഗ്യരായ അടിയാരോടും സകല മനുഷ്യരോടും നിനക്കുള്ള സർവനന്മയ്ക്കായിട്ടും ആദരണയ്ക്കായിട്ടും ഞങ്ങൾ നിനക്ക് മഹാവിനയവും അനുഭവമായുള്ള സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളെ സൃഷ്ടിച്ചതിനും പരിപാലിക്കുന്നതിനും ഈ ആയുസ്സിലെ സകല അനുഗ്രഹങ്ങൾക്ക് വേണ്ടിയും എല്ലാറ്റിനും മേലായി കർത്താവായ യേശുക്രിസ്തു മൂലം ലോകത്തെ വീണ്ടെടുത്താൻ നിന്റെ വിലമച്ചുകൂടാത്ത സ്നേഹത്തിന് വേണ്ടിയും കൃപാവഴികൾക്ക് വേണ്ടിയും മഹത്തിന്റെ പ്രത്യാശയ്ക്ക് വേണ്ടിയും ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. ഞങ്ങളുടെ ഹൃദയങ്ങൾ മായം കൂടാതെ നന്ദിയുള്ളവരായി തീരേണ്ടതിനും നിന്നെ സേവിക്കുന്നതിന് ഞങ്ങളെ ഏൽപ്പിച്ച് ഞങ്ങളുടെ നാളുകളൊക്കെയും വിശുദ്ധിയോടും നീതിയോടും നിന്റെ മുമ്പാകെ നടന്ന് അങ്ങനെ ഞങ്ങളുടെ അതിരങ്ങൾ കൊണ്ട് മാത്രമല്ല ഞങ്ങൾ അല്പം കൂടെ സ്തുതിയെ പ്രസിദ്ധപ്പെടുത്തേണ്ടതിനും നിന്റെ സകല കൈകളിലതായ ബോധം തരണമെന്നും ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തു മൂലം ഞങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നു. അവൻ നിനക്ക് പരിശുദ്ധാത്മാവിനും സർവബഹുമാനവും മഹത്വം കാലാവസ്ഥാനം കൂടാതെ ഉണ്ടായിരിക്കണമേ. ആമേൻ. കർത്താവേ, നിന്നെ നോക്കി വിളിക്കുന്നവരായ നിന്റെ ജനങ്ങളുടെ പ്രാർത്ഥനകളെ കരുണയോടെ കൈക്കൊള്ളണമെന്ന് ഞങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നു. ഇന്ന കാര്യങ്ങളെ ചെയ്യേണ്ടതാകുന്നുവെന്ന് അവർ കണ്ടറിയുവാനും അവയെ വിശ്വസ്തയോടെ നിവർത്തിക്കുവാനും അവരുടെ കൃപയെ ശക്തി ലഭിക്കുവാനും കർത്താവായ യേശുമിശിഹാ മൂലം കൃപ ചെയ്യണമേ. ആമേൻ. സ്നേഹവാനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ വിശുദ്ധ ദിവസം കർത്താവെ അങ്ങേ ആരാധിപ്പാൻ മഹത്വപ്പെടുത്തുവാൻ അങ്ങോട്ട് പ്രാർത്ഥിക്കുവാൻ തിരുവചനം കേൾക്കുവാൻ ലഭിച്ച വിലയേറിയ ഭാഗ്യത്തിനായി അങ്ങോടുകൂടെ സ്തോത്രം. ദൈവമായ കർത്താവിന് കൃപ വ്യാപരിച്ചുകൊണ്ടിരിക്കണമേ. തുടർന്ന് കർത്താവെ അങ്ങയെ മഹത്വപ്പെടുത്തുവാൻ അങ്ങോട്ട് ചേർന്ന് ബലപ്പെടുവാൻ കർത്താവിൻ്റെ ദിവ്യസ്നേഹത്തിൻ്റെ സാക്ഷികളാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പുതിയ ആഴ്ചയിൽ കർത്താവെ ഞങ്ങളായിരിക്കുന്ന ഓരോ ഇടങ്ങളിലും കർത്താവിൻ്റെ വലിയ കൃപയും സൗഖ്യവും നിങ്ങളെ ബലപ്പെടുത്തുമാറാകണമേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപ, ദൈവത്തിൻ്റെ സ്നേഹം, പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മ നാം എവരോടും കൂടി എന്നേക്കും ഇരിക്കുമാറാകട്ടെ. ആമേൻ.